നമ്മൾ രാജസ്ഥാനിൽ പുഷ്കറിലാണെന്ന് അറിയാലോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഇങ്ങോട്ട് വരുന്നതും ഇവിടുത്തെ കുറച്ച് പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പുഷ്കറിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് ഈ ഒരു ഹോട്ടലിലാണ്. ഇവിടെ റൂമിലാണ് നമ്മൾ എല്ലാവരും കൂടെ സ്റ്റേ. സമയം ഏകദേശം ഉച്ച കഴിഞ്ഞു കേട്ടോ. ഇന്നലത്തെ പോലെ തന്നെ നല്ല വെയിലാണ്. ഞാൻ പറഞ്ഞതായിരുന്നു ഇവിടെയൊക്കെ നല്ല ചൂടാട്ടോ, രാജസ്ഥാനാണ്. ഒന്നാമത് സമ്മറും തുടങ്ങി. നമുക്കിവിടെ നോക്കിയാൽ അതേ അവിടെ മലേൻ്റെ മേലൊരു ക്ഷേത്രമുണ്ട്, സാവിത്രി ടെമ്പിൾ എന്നാണ് പറയുന്നത്. ഇവിടെ വരുന്നവരൊക്കെ പോകുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണണം. അവിടെ കയറിയാൽ നമുക്ക് അതിൻ്റെ ടോപ്പിൽ, മലേൻ്റെ ടോപ്പിലാണ്, എവിടെ പോലും നമ്മളൊരു മല കയറുമല്ലോ, അതിൻ്റെ ടോപ്പിലോട്ട് നമുക്ക് റോപ്പ് വേ ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഭാഗത്താണ് ഡെസേർട്ട് കാര്യങ്ങളെല്ലാം വരുന്നത്. അത് നമുക്ക് മരുഭൂമിയൊക്കെ കാണാൻ പറ്റും, ക്യാമൽ സഫാരി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തെ പുഷ്കർ മൊത്തം നമുക്ക് അതിൻ്റെ ടോപ്പിൽ നിന്ന് കാണാൻ പറ്റുമേ. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. നമ്മുടെ കൂടെ ഉള്ളവർ മാക്കും അതുപോലെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഹോളിൻ്റെ പരിപാടികളൊക്കെ പല ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കൂടെ ഉള്ളവരൊക്കെ പലരും പല ഭാഗത്താട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ രാജസ്ഥാനിൽ വരുന്നുണ്ട്. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, ഈ ഒരു തരത്തിലാട്ടോ ഇവിടുത്തെ വീടുകൾ കാര്യങ്ങളെല്ലാം ഉണ്ടാവുക. ഇവരുടെ വീടിൻ്റെ പുറത്തൊക്കെ ഒരു അടുപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ പുറത്തിരുന്നിട്ട് ഇവർ കുക്ക് ചെയ്യുന്നൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ വീടുകളാണ് ഇതിനകത്തും അല്ലേ. ഇവരെല്ലാം കണ്ടോ, വീടുകളൊക്കെ ഇതേപോലെ ഫുള്ള് വലിയ ഗേറ്റ് വെച്ചിട്ട് മതിൽ വെച്ചിട്ട് മറക്കും കേട്ടോ. മൊത്തം ബിൽഡിങ്ങുകളും അങ്ങനെയാണ്, നമുക്ക് അകത്തുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല. ഇതൊക്കെ നോക്കി പഴയ ആ ഒരു വാതിൽ തടി കൊണ്ടുള്ള ഇതിനകത്തൊക്കെ വീടുകളാണ്. അങ്ങനെ നമ്മൾ ആ ഒരു മലേൻ്റെ മേലേക്ക് കയറുന്ന ആ ഒരു ഭാഗത്ത് എത്തി കേട്ടോ. അതെ ഇവിടുന്നാണ് ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കുന്ന കാണാം. അങ്ങനെ നമ്മൾ മരുഭൂമിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടൊക്കെ നമുക്ക് ഒട്ടകത്തിനെ കാണാം. ഒട്ടക സഫാരി ഇവിടുത്തെ മെയിൻ ഒരു സംഭവമാണ്. ഇവിടെ ഒട്ടകങ്ങളൊക്കെ നിൽക്കുന്ന കാണാം. പുഷ്കറിലെ ഡെസേർട്ട് സഫാരി വണ്ടിയിൽ സഫാരിക്കായിട്ടൊക്കെ ആൾക്കാർ രാജസ്ഥാനിൻ്റെ പല ഭാഗത്തുനിന്നായിട്ട് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്ന കേട്ടോ. അതുപോലെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൻ്റെ സ്ഥലത്ത് എത്തിപ്പോയി, മൊത്തം കടകൾ കണ്ടു, വെള്ളത്തിൻ്റെ കടകൾ. അത് വെള്ളം ഈ ലൈം ജ്യൂസ് അതുപോലുള്ള വെള്ളത്തിൻ്റെ കടകൾ കൂടുതൽ, കാരണം ചൂടാണല്ലോ കൂടുതൽ. അതിൻ്റെ കടകളാണ് കയറുന്ന ഭാഗത്ത് മൊത്തം. നമ്മൾ താഴേന്ന് കേട്ടോ കയറി വന്നത്. കുറച്ച് ദൂരം ഇങ്ങോട്ട് ഒരു 100 മീറ്ററേ കയറിയുള്ളൂ. കയറുന്നതിൻ്റെ വലത് ഭാഗത്തായിട്ട് ആ ഭാഗത്താണ് റോപ്പ്വേൻ്റെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറും കാര്യങ്ങളെല്ലാം ഉള്ളത്. വൺ സൈഡ് ഏകദേശം 400 രൂപയാണ് തോന്നുന്നുണ്ട്. അപ്പം എൻ്റെ കൂടെ നമുക്ക് റോപ്പ് വേ പോവാം, അല്ലെങ്കിൽ നമുക്ക് വൺ സൈഡ് മേലേക്ക് ചിലർ അങ്ങോട്ട് വൺ സൈഡ് മാത്രമായിട്ട് റോപ്പ് വേ എടുത്തിട്ട് തിരിച്ചത് നടന്നിറങ്ങും. നമുക്ക് എന്തായാലും നടന്നതന്നെ രാജസ്ഥാൻ്റെ പല ഭാഗത്തുനിന്നും ആൾക്കാർ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരും കേട്ടോ, ഇതിൻ്റെ മേലുള്ള ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ രാജസ്ഥാനിൻ്റെയൊക്കെ പല ഭാഗത്തുനിന്നും വന്നവരൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചിറങ്ങുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ. ക്ഷേത്രത്തിനവിടം വരെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്റ്റെപ്പ് ഇതുപോലെ ഉണ്ടെന്നാണ് ഞാൻ വായിച്ചത്. പോകുന്ന വഴിക്ക് ഇതേ ഇവിടെ കണ്ടോ ഒരു വ്യൂ പോയിൻ്റ് പോലെ സ്ഥലം. ഇവിടെ നമുക്ക് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാൻ, ഇരിക്കാനൊക്കെ ഉള്ള ബെഞ്ച് പോലത്തെ ഇവരെ ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല വെയിലാണ്. അപ്പുറത്തെ ആൾക്കാർ റോപ്പ് വേയിൽ പോകുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇവിടുന്ന് ഇതേ താഴോട്ട് നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. അതുപോലെ നമുക്ക് മേലേക്ക് കയറിപ്പോണ് എവിടെയൊക്കെയാണ് ഡെസേർട്ട് ഉള്ളതെന്ന് മനസ്സിലായി. പല ഭാഗത്തും ഡെസേർട്ട് സഫാരിയൊക്കെ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ മേലേക്ക് കയറിയപ്പോൾ കാണാൻ പറ്റും. ഈ കാണുന്ന ഇത്ര സ്ഥലമാണ് പുഷ്കർ എന്ന് പറയുന്നത്. അവിടെ കാണാം പുഷ്കർ ലേക്കൊക്കെ കാണാം. അത് ഏറ്റവും ടോപ്പിലേക്ക് എത്തുമ്പോൾ നമുക്ക് മൊത്തത്തിൽ കാണാൻ പറ്റും. രാജസ്ഥാനികൾ എങ്ങനെയാണെന്ന് പോലും നമുക്ക് അറിയത്തില്ല. ആൾക്കാർ എങ്ങനെ സ്നേഹമുള്ളവരാണോ എന്ന് പോലും നമുക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന കുറച്ച് സ്ത്രീകൾ ഇവിടുന്ന് വന്നവരാ, ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി പോവാണേ. അവരിറങ്ങുന്ന വഴിക്ക് ഞാൻ കയറുന്നിട്ട് എൻ്റെ കയ്യിൽ വെള്ളമൊന്നുമില്ല. ഇവിടെ എല്ലാവരും ഒരു വെള്ളക്കുപ്പിയിൽ കയ്യിൽ വെക്കണം. പകൽ വെറുതെ നടക്കുകയാണേലും നല്ലപോലെ വെള്ളം കുടിക്കും. അപ്പോൾ അവരുടെയിലുള്ള വെള്ളം എന്നോട് ചോദിച്ചു, വെള്ളം കുടിക്കുന്നത് വയ്യാന്ന് ചോദിച്ചു കേട്ടോ. സ്നേഹമുള്ളവരാ എന്തായാലും. ഞാൻ പറഞ്ഞല്ലേ വഴിയിൽ ഒന്നും തണലില്ല കേട്ടോ. ഇവിടെ അല്ലാതെ ഇതുപോലത്തുള്ള ചെറിയ ചെറിയ ചെടികൾ മാത്രമുണ്ട്, വേറെ ഒന്നുമില്ല. ഇവിടുത്തെ വഴിയരികിൽ ഇപ്പോൾ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇതെന്തിനാണെന്ന് അറിയത്തില്ല, വെള്ളത്തിൻ്റെയോ കറണ്ടിൻ്റെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ തണലത്ത് ആണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോവാം. ഓ ഇവിടെ അതേ മേലേക്ക് പോകുന്നൊരു പൈപ്പുണ്ട്. ഇവിടെ എന്തോ ഒരു ടാങ്കുണ്ട്. അതേ ഇവിടെ ഒരു പൈപ്പും വെച്ചിട്ടുണ്ട്. വേറെ കടകളോ കാര്യങ്ങളോ ഞാൻ കരുതി നമ്മൾ എല്ലായിടത്തും ട്രക്കിന് മുമ്പ് ഇതുപോലെ വഴി സൈഡിലൊക്കെ കടകൾ എന്തെങ്കിലും ഉണ്ടാവുന്നു. ഇവിടെ അങ്ങനത്തെ ഒരു സംഭവം കാണാനില്ല. അതുമല്ല ഇതുവരെ കയറിയതല്ല, ഇനിയാണ് നമ്മളിതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് ഏറ്റവും കുത്തനെയുള്ള കയറ്റം കയറാൻ പോകുന്നത്. ഇതേ ലാസ്റ്റ് ആ ഒരു മല, അതിൻ്റെ ടോപ്പിലെത്തണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വെള്ളം വരുന്നുണ്ടോ നോക്കട്ടെ. ഇതെനിക്ക് പോകുന്ന മൃഗങ്ങൾക്ക് കുടിക്കാനാണോ എന്നറിയത്തില്ല. പക്ഷേ ഈ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റുമായിരിക്കും. ആ വെള്ളം ഉണ്ട് കേട്ടോ. ഇവിടെ പിന്നെ എല്ലാം ഹാർഡ് വാട്ടറാണ് പുറത്തുനിന്ന് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയ ദൂരമൊന്നുമില്ല. പക്ഷെ എന്താ അറിയോ, സ്റ്റെപ്പ് ഭയങ്കര വലിയ സ്റ്റെപ്പാണ് കേട്ടോ. ഓക്കെ ഇതിൻ്റെ ആ ഒരു ഓരോ സ്റ്റെപ്പിൻ്റെ വലിപ്പം നോക്കിയേ. അത് വലിഞ്ഞ് കയറുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ക്ഷീണിക്കുക. നമ്മളെന്തായാലും എത്താനായി. അപ്പോൾ അതെ നമ്മൾ ആ ടെമ്പിളിൻ്റെ മുമ്പ് ഭാഗത്ത് എത്തി. ഇവിടെ ഫ്രണ്ടിൽ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു കയറ്റം കയറിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ചെറിയൊരു ക്ഷേത്രമാണ് ഇതിൻ്റെ മുകളിലുള്ളത്. അതുപോലെ നമുക്ക് മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുള്ള വ്യൂ ആട്ടോ. അതായത് ബാക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നിന്ന് പുഷ്കർ സിറ്റിയൊക്കെ കാണാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ലേക്കും അതുപോലെ താഴ്ക്കോട്ടുള്ള റോഡ് മരുഭൂമി സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ മേലെ നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. അതുപോലെ പുഷ്കറിലേക്ക് നമുക്ക് ട്രെയിനോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പുഷ്കറിൻ്റെ ഔട്ടറിലായിട്ട് വേറെ ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. അവിടെ ഒരു ട്രെയിനൊക്കെ നിർത്തിയിട്ടേക്കുന്ന കാണാം, ഒരു ബോഗികൾ നിർത്തിയിട്ടേക്കുന്നൊക്കെ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിൽ നിന്ന് പുഷ്കറിലേക്ക് വരണമെങ്കിൽ അജ്മീറിലേക്ക് വീക്കിലി ഒരു വണ്ടി എങ്ങാണ്ട് ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് അഹമ്മദാബാദോ അല്ലെങ്കിൽ ഡൽഹിക്കൊക്കെ പോകുന്ന കോട്ട വഴി പോകുന്ന കോട്ടയിലൊക്കെ ഇറങ്ങിയിട്ട് വേണം അജ്മീർ ഭാഗത്തേക്ക് വരാൻ. റോപ്പ് വേക്ക് വരുന്നവർ നേരെ വരിക, കയറുക, ദർശനം നടത്തുക,
അപ്പം തന്നെ തിരിച്ച് റോപ്പേക്ക് തിരിച്ചു പോകും. ബാക്കി നടന്ന് കയറി വരുന്നവരാണ് ഇവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് നേരം വിശ്രമിച്ച്, കാരണം തണലുള്ള സ്ഥലത്ത് ടൈലിനൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് വിശ്രമിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ബ്രഹ്മാവിൻ്റെ ഭാര്യയായ സാവിത്രി അല്ലെങ്കിൽ സരസ്വതിക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിന് അകത്ത് നമുക്ക് ഫോണോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിന് പുറത്തോട്ട് ഇറങ്ങി നമ്മൾ കയറി വന്ന ആ ഒരു മലേൻ്റെ ഓപ്പോസിറ്റ് ക്ഷേത്രം ഇതേ ഇവിടെ നമുക്ക് കാണാം. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തുള്ള ആ ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം. ഇതിൻ്റെ ബാക്കിലോട്ട് നമുക്ക് കുറച്ച് വഴിയുണ്ട്. ഇങ്ങോട്ട് വന്നാലും നമുക്ക് ഈ ഒരു മലേൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ടുള്ള വ്യൂ, ഇത്രത്തെ നമ്മൾ കണ്ടതെല്ലാം ആ സൈഡിലെ വ്യൂ ആയിരുന്നു. അതായത് പുഷ്കറിൻ്റെ ആ ഒരു സിറ്റീൻ്റെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം ആയിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ ഈ സ്ഥലത്ത് പോയി ഇവിടൊക്കെ ഒരു ഡെസേർട്ട് സഫാരി ചെയ്യുന്ന സ്ഥലമാണ്. ആ താഴെ കാണുന്ന ആ മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലം, അതിനകത്തൂടെ ജീപ്പ് സഫാരി, ചെറിയ ഡെസേർട്ട് വണ്ടികളും അതുപോലെ ഒട്ടകങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ലോകത്ത് ബ്രഹ്മാവിനെ ആരാധിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ഉള്ളതാണ് എൻ്റെ അറിവ്, അത് രാജസ്ഥാനിൽ പുഷ്കറിലാണ്. അത് താഴെ ലേക്കിൻ്റെ അടുത്ത്, അതുകൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് നമ്മൾ ബാക്കിലേക്ക് നടന്നിടുന്ന ആ മലേൻ്റെ ഏറ്റവും ഉയരത്തിലുള്ള ഭാഗത്തെത്തി. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ലേക്കിൻ്റെ അവിടെ നിന്നുള്ള സൺസെറ്റിൻ്റെ വ്യൂ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ലേക്കിൻ്റെ അവിടെ നമുക്ക് സൺസെറ്റ് കാണാം, അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ വൈകുന്നേരം സമയത്താണ് പുഷ്കറിലെ ഈ ഒരു സാവിത്രി ക്ഷേത്രത്തിലേക്ക് കയറി വൈകുന്നേരം വരുന്നതാണ് നല്ലത്. ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിരിക്കും സൺസെറ്റ് ഉണ്ടാവുക. എന്തായാലും അടിപൊളിയായിരിക്കും സൺസെറ്റ്. സൺസെറ്റ് അല്ലെങ്കിൽ സൺറൈസും നമുക്ക് കാണാൻ പറ്റും. ആ ഭാഗത്തുനിന്ന് സൺറൈസ് ആണെങ്കിലും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. രാജസ്ഥാനിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സമ്മറിൽ പകൽ നല്ല ചൂടാണ്, പക്ഷേ രാത്രി അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇനി അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. അവിടെ പോയി നമുക്ക് ആൾക്കാർ വൈകുന്നേരമൊക്കെ വരുന്നവർ ഇവിടെ വന്ന് ഇരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട് സൺസെറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇവിടുത്തെ ഒട്ടക വണ്ടി കേട്ടോ. ഇത് ഇവിടുന്ന് നമ്മൾ മരുഭൂമിയിലേക്ക് ഡെസേർട്ട് സഫാരിക്കൊക്കെ പോകുന്നൊരു വഴിയാണ്. ഈ അമ്പലത്തിൻ്റെ ആ സ്റ്റാർട്ടിങ് പോയിന്റ് തന്നെ ഇതുണ്ടല്ലേ, ഇങ്ങനെയാണ് ഒട്ടക വണ്ടി. നമുക്ക് ഇതിനകത്ത് കയറി ഇവിടെ പല റേറ്റ് ഇവർ പറയും, 4 പേർക്ക് 5 പേർക്കൊക്കെ ആയിട്ട് പോകാൻ പറ്റും തോന്നുന്നുണ്ട്. അതുപോലെ വേണമെങ്കിൽ ജീപ്പ് സഫാരി ഉണ്ട്, ജീപ്പിനും പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ കേട്ടോ ആൾക്കാർ പോയവരൊക്കെ തിരിച്ചു വരിക കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ ഇതിനകത്തേക്ക് പോവുകയാണെങ്കിൽ ഡെസേർട്ട് പോലെ ഇതുപോലെ മണലുള്ള സ്ഥലമുണ്ട്. അവിടെയൊക്കെ പോയാൽ അവിടെ കടകൾ കാര്യങ്ങളെല്ലാം ഉണ്ടാവും, അതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാം വേണ്ടവർക്ക്. വൈകുന്നേരമാണ് ആൾക്കാർ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ബ്രഹ്മ ടെമ്പിള് സ്ഥിതി ചെയ്യുന്നത് പുഷ്കറിലാണെന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് അവിടെ പോകുന്നത്. ഈ രണ്ട് സൈഡ് നമുക്ക് ഋഷികേശിലെയും ഹരിദ്വാറിലൊക്കെ ക്ഷേത്രങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ ഉള്ള പോലെയുള്ള ഷോപ്പുകളൊക്കെ കാണാം. ദേ ഈ കാണുന്നതാണ് ബ്രഹ്മക്ഷേത്രം. കൂടുതൽ വീഡിയോസോ കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ പുഷ്കർ വരികയാണെങ്കിൽ ലോകത്തിലുള്ള ഒരേ ഒരു ബ്രഹ്മക്ഷേത്രം കൂടെ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ തന്നെ അതേ ഹോളീൻ്റെ പരിപാടികൾ ഓരോ സ്ഥലത്തും തുടങ്ങി. നമ്മളിപ്പോൾ പുഷ്കർലേക്കിൻ്റെ തൊട്ട് കരയ്ക്കാനുള്ള ഭാഗത്താണുള്ളത്. ഓരോരോ ഗെട്ടുകൾ ഇവിടെ ഉണ്ടെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഓരോരോ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. നാളെയാണ് ശരിക്കും ഹോളി പരിപാടികളെല്ലാം മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അതേ ഫോറിനേഴ്സിനൊക്കെ വെച്ചിട്ട് പല രീതിയിലുള്ളത്, എനിക്ക് തോന്നുന്നു വല്ല പാക്കേജോ ഒക്കെ അങ്ങനെയൊക്കെ വരുന്നുള്ള ടീമുകളാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ലോക്കൽസ് നടത്തുന്ന ഹോളി പരിപാടിയും കാര്യങ്ങളെല്ലാം നമ്മളെന്തായാലും അന്നത്തെ ദിവസം സൺസെറ്റ് കണ്ട് അന്ന് അവിടെ നമ്മളങ്ങ് പരിപാടികളെല്ലാം തീർത്തു. രാത്രി ഇതേപോലെ ഇവിടെയുള്ള ലോക്കൽസ്, ഇവിടെയുള്ള ആൾക്കാർ ഇതുപോലെ ഒരു തീ കത്തിക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അതിലേക്ക് ഇവർ കൊണ്ടുപോയി അവരുടെ ഒരു പങ്കിടുന്ന ഒരു പരിപാടി എന്തൊക്കെയോ ഉണ്ട്. എന്താണെന്ന് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയത്തില്ല. അറിയാവുന്നവർ എന്തായാലും അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. പിറ്റേന്ന് രാവിലെ ഇതേ ഹോട്ടലിൽ നമ്മുടെ അടുത്ത് തന്നെ ഹോളി പരിപാടി തുടങ്ങി. ഞങ്ങൾ ജസ്റ്റ് നമ്മളൊന്ന് റെഡിയായിട്ട് ആ ടൗണിലേക്ക്, മെയിൻ പുഷ്കറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഹോളി ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി, ഇവിടുത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഇറങ്ങി. മൊത്തം ആൾക്കാരായിരുന്നു. നമ്മൾ തലേ ദിവസം വരെ കണ്ട പോലെ, ഇന്നലെ വരെ കണ്ട പോലെ അല്ല ഇവിടെ ആൾക്കാർ. ഇവിടെ മൊത്തം രാജസ്ഥാനിൻ്റെ പല ഭാഗത്തു നിന്നും, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ഹോളി പരിപാടി നടക്കുന്നത് വൃന്ദാവൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് യു പിയിൽ, പിന്നെ രണ്ടാമത് വരുന്നത് രാജസ്ഥാനിലെ പുഷ്കറാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ പരിപാടി നടക്കുന്ന സ്ഥലം. ഏകദേശം ഇവിടുത്തെ പരിപാടിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ നല്ലപോലെ എൻജോയ് ചെയ്തു. ഹോളി പരിപാടി നടക്കുമ്പോൾ ഇവിടുത്തെ കടകൾ കാര്യങ്ങളെല്ലാം അടഞ്ഞു കൊടുക്കുക, കാരണം അത്രയ്ക്ക് പൊടിയായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിയുന്നത്. അപ്പോൾ നമ്മൾ ഹോളീൻ്റെ ഒരു പുഷ്കറിൽ ചെറിയൊരു വീഡിയോ ചെയ്തു തന്നെയുള്ളേ.